മാറിക്കേ. അങ്ങോട്ട് മാറിക്കണേ. എന്നെ പിടിക്കല്ലേ. എന്നെ പിടിച്ച ആരാ ഞാൻ കിട്ടിയില്ലേ? കാത്തുനിന്ന് കിട്ടിയില്ലേ? അതാണ് നിക്കടാ, മാറിക്കടാ. നിങ്ങൾ ഈ വീഡിയോക്ക് നിങ്ങൾ വേണ്ടി എനിക്ക് പൈസ തരണ്ടേ കേട്ടാ. അങ്ങോട്ട് കിണർ പോയി. ഇംഗിതമാണ് സത്യം, സത്യമായ സത്യം, വളരെ സത്യം. ഹരീഷിന്റെ മൊബൈലിൽ മാത്രം ഈ സത്യമുള്ളൂ. ഇത് വലിയ പൈസ വേണ്ടി വരും. ഈ ഷീറ്റ് വിടുവോ? ഈ ഷീറ്റ് വിടുവോ? എടുത്തോ. ആ എന്റെ അച്ഛൻ വാങ്ങി തന്ന എന്റെ സ്വന്തം ചെരുപ്പ് വിടില്ല ഞാൻ. എന്റെ അച്ഛൻ വാങ്ങി തന്ന എന്റെ സ്വന്തം ചെരുപ്പ്. ഹരീഷ് ഇല്ല, ഇത് ലൈവ്. ആ സത്യം സേവായി, ദൈവത്താമത് സേവായി. സജേട്ടാ സൗണ്ട് ഒന്ന് കുറയ്ക്കേണ്ടി വരും. പൊളിച്ച് ഫുള്ളായിട്ട് മൂപ്പർക്ക് കിട്ടി മച്ചാനെ. ഇനിയിപ്പോ ലാസ്റ്റ് ഞാൻ വെള്ളത്തിൽ പോവോ? ഇത് വേണ്ട, നീ അങ്ങോട്ട് പോകണ്ട.